പാർക്കിലൊക്കെ വന്നല്ലേ ഓരോ ഫോണും കൂടെ അടിച്ചേക്കാന്ന് മുഞ്ചി കേസ് അടപടലും മുഞ്ചി മിന്റിന്റെ ചവ കുഴപ്പമില്ല പൈസ വാങ്ങിയല്ലേ വാട്ടർ ടേസ്റ്റ്. ഞങ്ങള് UK വന്നതിന് ശേഷമുള്ള ആദ്യത്തെ വ്ളോഗാണ് അല്ലേ? ഫസ്റ്റ് വ്ളോഗാണ്. ഞങ്ങൾ എന്തായാലും ഒരു ചെറിയ സൈക്ലിംഗ് പ്ലാൻ ചെയ്തു. നല്ല കാലാവസ്ഥയാണ്, അതുകൊണ്ട് ഞങ്ങളിതാ സൈക്കിളൊക്കെ എടുത്തതാ ഉണ്ടോ, ചുമ്മാ ഒരു റൈഡിന് ഇറങ്ങിയതാണ്. സൈക്കിളിനോട് ഇറങ്ങുന്ന സമയത്ത് ഹെൽമെറ്റ് മാൻഡേറ്ററി ആണ്. നാട്ടിലും അങ്ങനെയൊക്കെ തന്നെ, പക്ഷേ ഇവിടെ എപ്പോഴും അതാണ് നല്ലത്. കാരണം ഇച്ചിരി റിസ്ക്കാണ് ഇതിലേക്കൂടെ നമ്മൾ റോഡിൽ കൂടെ ഉള്ള യാത്രയൊക്കെ. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു പാർക്കാണ്, സ്റ്റാംഫോർഡ് പാർക്ക് എന്ന് പറയും. ഇപ്പോൾ സമ്മർ ആയി തുടങ്ങി, ഓൾമോസ്റ്റ് തണുപ്പൊക്കെ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ആൾക്കാരൊക്കെ പുറത്തിറങ്ങുന്നുണ്ട് പാർക്കിൽ. കുറച്ചുകൂടെ ഈവനിങ് ആകുമ്പോഴത്തേനും നല്ലോണം ആൾക്കാർ വരുമെന്ന് തോന്നുന്നു. അങ്ങനെ അപ്പോൾ ഇവിടെ നല്ലൊരു ലേക്കുണ്ട്, ഒത്തിരി അരയന്നം, വാത്ത എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിതിന് മുമ്പ് നവംബർ ഡിസംബർ ടൈമിൽ ഒന്ന് വന്നായിരുന്നു. പക്ഷെ അന്നേരം ഓട്ടം സീസണായിരുന്നു, ഫുള്ള് മഞ്ഞ കളറായിരുന്നു, ഇലയൊക്കെ കൊഴിയുന്ന ആ ഒരു ടൈമായിരുന്നു. ഇപ്പം ഇനി സമ്മറായി വരുന്നു, അപ്പോൾ ഇനി ഇതിലെല്ലാം പൂക്കളും ഇലകളും ഒക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ നല്ല രസമാണ്. അപ്പം ഞങ്ങളിങ്ങനെ ചുമ്മാ സൈക്കിളൊക്കെ എടുത്തിങ്ങ് പോകുന്നേ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു മൈതാനമാണ്, നല്ല രസമല്ലേ കാണാൻ. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ആയിട്ട് വരും, നല്ല രസമാണ് ഇതിലെ. ഇതിങ്ങനെ രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും സൈഡിൽ കൂടെ, റെഡ് കളർ ലൈറ്റൊക്കെ. ഇതല്ല ആരോ ഇട്ട് വെച്ച് പോയൊരു സൈക്കിള്. ഇത് നമ്മൾ നേരത്തെ കണ്ട ആ ലേക്കിൻ്റെ ഭാഗം തന്നെയാണ് കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ഇപ്പം നിലവിൽ തുടങ്ങിയിട്ടില്ല, കുറച്ചും കൂടെ കഴിയണം. ഇപ്പോൾ ശരിക്കും സമ്മർ അങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നല്ല ക്ലൈമറ്റൊക്കെ ആയി കഴിയുമ്പോൾ ഇവിടെ ബോട്ടിംഗ് ഉണ്ടാവും. ഈ പാർക്കിൻ്റെ ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ സ്റ്റാംഫോർഡ് പാർക്കിൻ്റെ വേറൊരു സൈഡിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു എൻട്രൻസ് ഒക്കെ ഉണ്ട് അവിടെ. അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ നമ്മൾ ഈ റോഡ് ക്രോസ് ചെയ്യണം. ഇതാ കാണുന്നതാണ് ശരിക്കുള്ള പാർക്ക്. നമുക്ക് അങ്ങോട്ട് കുറേ ദൂരം നടക്കാനൊക്കെ ഉണ്ട്. റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ ഇവിടെ സിഗ്നൽ ഓൺ ആവണം. ഞങ്ങൾ രണ്ടുപേരോട് അവിടെ വെയിറ്റ് ചെയ്യാണ്. വാ വാ വാ. ഈ സൗണ്ട് കേൾക്കുന്നത് നമുക്ക് പോകാൻ വേണ്ടിട്ടോ. ആക്ച്വലി എന്താ സംഭവിച്ചേ, എനിക്ക് ചവിട്ടാൻ കിട്ടിയില്ല. ചവിട്ടാൻ നേരെ പുറകോട്ടായി പോയി. പിന്നെ അതൊക്കെ കറക്കി എടുത്തോണ്ട് വരണ്ടേ, അപ്പോൾ അവരൊന്നും വെയിറ്റ് ഇറങ്ങി തള്ളി. നല്ല തിരക്കാട്ടോ, നല്ല ജനമാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു തവണ ഇവിടെ വന്നിരുന്നു. ആ സമയത്ത് ഒരു മനുഷ്യൻ പോലും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഈ പച്ചപ്പൊന്നും ഇല്ലായിരുന്നു. ഇവിടെ ചെടികളൊക്കെ തളർത്തു തുടങ്ങി. അതുപോലെ തന്നെ ഇവിടെ പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങി. എന്തായാലും ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ചു നോക്ക്. ഞങ്ങളിതാ പാർക്കിൻ്റെ ഉള്ളിലാണുള്ളത്. വലിയ പാർക്കാട്ടോ ഇത്. വിളിച്ച് കണ്ടോ, പറ്റിക്കരുത്. വിശ്വാസവഞ്ചന അതിന് ഇഷ്ടമല്ല. ഇത് കണ്ടോ, പ്രാവി ചെല്ലുന്നുണ്ടോ. പ്രാവി ചെല്ലുന്നുണ്ട്, എന്തെങ്കിലും തിന്നാൻ കിട്ടുന്ന ഓർത്തുകൊണ്ട് ചെല്ലുന്നത്. ഇനി അങ്ങോട്ടേക്ക് ഈ ഇത് മുഴുവനും പൂക്കളും ചെടികളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞു. ഈ കാണുന്ന മരങ്ങൾക്കെല്ലാം ഇല വരും കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും. ഇപ്പം ജസ്റ്റ് സ്റ്റാർട്ടിങ് സ്റ്റേജാണ്, സമ്മർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇവർ ഈ ഗാർഡനൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതാണ്, അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആഹാ, അടിപൊളി.
ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ചിട്ടുണ്ട് ഇവിടെ ഈ പാർക്കിൽ. എല്ലാ ജീവജാലങ്ങൾക്കും സ്വൈരവിഹാരം നടത്താൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രസമാണ് ഇതിലെ കാണാനായിട്ട്. ഇതൊന്നും ആർട്ടിഫിഷ്യലാണെന്ന് തോന്നുന്നില്ല. അതൊരു കുഞ്ഞു കൊച്ചു സൈക്കിൾ ഓടിച്ചു പോകുന്നുണ്ടോ? എൻ്റെ കൊച്ചു അപ്പുറത്ത് നിൽക്കുന്നുണ്ടോ സൈക്കിളുമായിട്ട്? ഇത് ഇവിടെ കാറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് മരം വീഴാതിരിക്കാൻ കെട്ടി വെച്ചേക്കുന്ന കേട്ടോ. ഒത്തിരി പേരുണ്ട് കേട്ടോ സൈക്കിളുമായിട്ട്. ഇവിടെ വഴി ബ്ലോക്ക് ആയതുകൊണ്ട് ഞാൻ ക്രോസ് ചെയ്ത് ചാടി. ജസ്റ്റ് ഇതാണ്ടേ പോകുന്നു. ഈ സൈഡിൽ ലേക്കാണ് നമ്മൾ നേരത്തെ വന്നത്. ഞങ്ങളൊന്ന് കറങ്ങി അടിച്ചിങ്ങ് പോകുന്നതാണ്. ഇതിനകത്തൂടെ ഒന്ന് കയറി പോവുക. ഇവിടെ ഒരുത്തൻ അവന് കിട്ടിയ ഫുഡ് എവിടെയോ കുഴിച്ചിട്ടിട്ടുണ്ട്. അവനതിന് മണത്ത് തപ്പി കണ്ടുപിടിക്കും. കീഴടങ്ങി സൈക്കിൾ ഓടിച്ച് കീഴടങ്ങി. ഇതാണ് ഇവിടുത്തെ ഐസ്ക്രീം വണ്ടി. നമ്മുടെ നാട്ടിലുള്ള ആപ്പയിലൊക്കെ പോകുന്ന പോലെ ഇവിടെ ഇതാണ് ഐസ്ക്രീമിൻ്റെ വണ്ടി. പാർക്കിലൊക്കെ വന്നല്ലേ ഓരോ കോണം കൂടെ അടിച്ചേക്കാന്ന് വിചാരിച്ചു. റൈറ്റ്? യെസ്. മുഞ്ചി കേസ് അടപടലും മുഞ്ചി മിന്റിന്റെ ചവ കുഴപ്പമില്ല. പൈസ കൊടുത്ത് വാങ്ങിയല്ലേ. വാട്ട് എ ടേസ്റ്റ്. $1.50, അതായത് 1.5 പൗണ്ടാണ് ഈ ഒരു റൈഡിന് ഇവർ ചാർജ് ചെയ്യുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. മണിയൊക്കെ അടിച്ചൊരു പഴയ സെറ്റപ്പിൽ ഇതിങ്ങനെ ഫുള്ള് കറങ്ങി അവരിങ്ങനെ കൊണ്ടുപോകും നമ്മളെ. ഇതിപ്പം നമ്മൾ ഉള്ളത് ശരിക്കും ആ പാർക്കിൽ തന്നെയാണ് കേട്ടോ. ഉണ്ടല്ലേ, കുട്ടികൾക്ക് വേണ്ടിയിട്ടും വലിയവർക്ക് വേണ്ടിയിട്ടും ഒക്കെ സ്ഥലങ്ങളുണ്ട് ഇവിടെ. അടിപൊളിയാണ്. ഞങ്ങള് പോരുന്ന വഴി കിട്ടിയത് കേട്ടോ. ഇവിടുത്തെ 2 റിച്ച് മലയാളി ഫാമിലിയാണ്. അതെ, ഇവിടുത്തെ തലമൂത്ത കാരണവന്മാരാണ്. സൈക്കിള് കുറെ ആയിട്ട് ഞാൻ വന്ന ആദ്യം മേടിച്ച വണ്ടി സൈക്കിളാണ്. ഈ പാർക്കിന്റെ തൊട്ടടുത്താണ് അമ്പിളി ചേച്ചിൻ്റെ വീട്. ഞങ്ങളുടെ കൂടെ ഇവിടെയുള്ള മലയാളി ഫാമിലിയാണ്. അപ്പോൾ ഒരു ഇച്ചിരി നേരം ചേച്ചീൻ്റെ അടുത്ത് പോയി വർത്താനൊക്കെ പറയാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ നൈസായിട്ടൊന്ന് അങ്ങോട്ട് പോവാം കേട്ടോ. ഓക്കെ. അപ്പോൾ വൈകുന്നേരം സൈക്ലിങ് കഴിഞ്ഞു. അമ്പിളി ചേച്ചിൻ്റെ വീട്ടിൽ പോയിരുന്നു. കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു. അതിന് വീണ്ടും ഈ പാർക്കിലേക്കാണ് എത്തിയത്. ലേക്കിൽ നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. വെയിൽ കണ്ടോ? ഇപ്പം അങ്ങനെ ഒരു പ്രതിഭാസമുണ്ട് ഇവിടെ നടക്കുന്നത്. 8-8:30 ആവും ഇവിടെ രാത്രി ആവാനായിട്ട്. നേരത്തെ നേരം വെളുക്കും.
ഇത് വലിയ കാര്യമൊന്നുമില്ല, പക്ഷെ നമുക്ക് ഇതൊക്കെ ഭയങ്കര പുതുമയായതുകൊണ്ട് 8-8:30 വരെയും വെളിച്ചമുണ്ടാവും, സന്ധ്യ ആയ പോലെ ഉണ്ട്. അപ്പോൾ ഈ ലേക്കിൻ്റെ സൈഡിൽ നിന്നും വാർത്തകളുടെ കൂടെ ഞങ്ങൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ ബൈ.